രാവിലെ തന്നെ നമ്മളിത് ചെയർമീന് വേണ്ടി കാസ്റ്റിംഗ് തുടങ്ങി. എന്തായാലും ദേ നിങ്ങൾ ചൂണ്ടൽ ടിപ്പ് നോക്കിയോ, കാസ്റ്റ് ജസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ചൂണ്ടൽ അടി കിട്ടും. ജസ്റ്റ് ഹോൾഡ് ചെയ്താൽ അടിപൊളി കിണ്ണനൊരു ഹുക്കപ്പും കൊടുത്താൽ പവറായി മീൻ നമ്മുടെ ചൂണ്ടലിൽ ലോക്കായി. ഇവനെ അവനെ വലിച്ച് ചറ പറ വലിച്ച് കരയിൽ കയറ്റി. അതുപോലെ നല്ല രക്ഷയില്ലാത്ത ഫൈറ്റ്, നല്ല ആമ്പല് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് തന്നെ അതിനകത്ത് നല്ല ഫൈറ്റ് കിട്ടും. നമുക്ക് കിട്ടുക്കാച്ചി ഒരു ചെയർമീൻ അവർ നല്ല സൈസ് വരുന്നില്ല, അടിപൊളി ഒരു ചെയർമീനാണ് കിട്ടിയിരിക്കുന്നത്. എൻ്റെ പൊന്നോ, നല്ല കിണ്ണം സാധനം, നല്ല അടിപൊളി നടക്കണം. പിന്നെ കിടന്ന് നല്ല കളർഫുൾ ഐറ്റം, നല്ല പൊളി സാധനം എന്നൊക്കെ പറഞ്ഞാൽ പൊളി സാധനം. അവൻ അടിച്ചേക്കുന്നത് ഹാൻഡ് മെയ്ഡ് ഫ്രോഗായിട്ട്, റിയൽ വാരൻ്റെ ഒരു ഹാൻഡ് മെയ്ഡ് ഫ്രോഗയിലാണ് മീൻ അടിച്ചേക്കുന്നത്. അപ്പോൾ ഫ്രോഗിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫുൾ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ വീഡിയോ നമ്മുടെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അടിപൊളി ഒരു ചെയർമീൻ പിടുത്തം, നമുക്ക് ടോട്ടൽ നമുക്ക് ഒരുപാട് ചെയർമീൻ ഇവിടുന്ന് കിട്ടി. അപ്പോൾ നമ്മളെ ഫുൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്.